ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ ചിലപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയുന്നതായിരിക്കാം. എന്നിരുന്നാലും ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് ശരിക്കും പറഞ്ഞാൽ ഡെവലപ്പ് ആവാൻ തുടങ്ങിയത് എന്ന് മുതലായിരിക്കും 2020 ആ ഒരു കൊറോണയുടെ സിറ്റുവേഷൻ ഒക്കെ വന്നല്ലോ. അപ്പൊ ആ ഒരു സമയത്തേക്കാണ് ഇത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കുറെ അധികം ആൾക്കാരിലോട്ട് ഇത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഫുൾ ടൈം ആയിട്ടും സൈഡ് ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല ബിസിനസ് തന്നെ. ഇപ്പോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 28 ലക്ഷത്തോളം പ്ലസ് കമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ ഉണ്ട് വർക്ക് ചെയ്യുന്നതായിട്ടും, അതുപോലെ തന്നെ ഇപ്പോ എന്താ പറയാ സൈഡ് ആയിട്ടുള്ള രീതിയിൽ നോക്കുന്നതായിട്ടും, അതൊക്കെ ഹൈറിച്ചിന്റെ കാര്യം. പക്ഷെ ഈ ഒരു ഹൈറിച്ചിന് പുറമെ അവർ വേറൊരു സംഭവം ഇറക്കിണ്ടായിരുന്നല്ലോ. അതായത് ഈ നമ്മളുടെ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിപ്റ്റോയാണ്. അറിയാലോ, കഴിഞ്ഞ വർഷം മുതലേ ആൾക്കാർ വലിയ രീതിയിൽ കൂടുതലായിട്ട് പഠിക്കാൻ തയ്യാറാവുന്നതും കൂടുതൽ ആൾക്കാർ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ക്രിപ്റ്റോയിലാണ്. അപ്പൊ ആ ഒരു ക്രിപ്റ്റോ എന്ന് പറയുന്ന ട്രെൻഡിന് അനുസൃതമായിട്ട് നമ്മളുടെ ഹൈറിച്ച് കാര്യം എന്ത് ചെയ്തു, പുതിയൊരു ക്രിപ്റ്റോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് HR ക്രിപ്റ്റോ. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, അല്ലെങ്കിൽ അറിയില്ലായിരിക്കും. എന്നിരുന്നാലും HR ക്രിപ്റ്റോയിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനും എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരു 20,000 ഡിപ്പോസിറ്റ് ചെയ്ത് നോക്കി. 20,000 ഡിപ്പോസിറ്റ് ചെയ്ത എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കാരണം നോർമലായിട്ട് നമുക്ക് ക്രിപ്റ്റോ എന്താണെന്നറിയാം, ഏകദേശം കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ലെങ്കിൽ പോലും നമുക്ക് ക്രിപ്റ്റോനെ കുറിച്ച് അറിയാവുന്നത് വെച്ചിട്ട് ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളമാണ് റിട്ടേണും കാര്യങ്ങളൊക്കെ വരുന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മളെ ക്യാപിറ്റലിൽ വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അങ്ങനെയുള്ള ഏകദേശം ബേസിക് ആയിട്ട് വേണ്ട നോളജും കാര്യങ്ങളൊക്കെ നമുക്ക് ക്രിപ്റ്റോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒരു ഹൈറിച്ച് കോയിന്റെ ഇതിനകത്തോട്ട് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് 20,000 ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു പ്രതീക്ഷയിലാണ് വന്നത്. അതായത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ റിട്ടേൺ, അതായത് ഇവരുടെ HR ക്രിപ്റ്റോ ആയിട്ട് തന്നാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആ ഒരു രീതിയിലുള്ള പ്രതീക്ഷകളോട് വന്നു. പക്ഷേ ഇതിനകത്ത് എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്ത എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതിനകത്ത് നമുക്ക് പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇൻകവും കാര്യങ്ങളൊക്കെ കിട്ടുക. ശരിക്കും പറഞ്ഞാൽ പക്കാ ലോക്കായിട്ടുള്ള ഒരു സംഭവം. അതായത് 20,000 രൂപ ഇട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് റിട്ടേൺ ഒന്നുമില്ല. ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു HR ക്രിപ്റ്റോ ഈ ഒരു ഹൈറിച്ചിന്റെ കോയിൻ ആണ് എന്നുള്ള രീതിക്ക്, അതായത് 28 ലക്ഷം കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു കമ്മ്യൂണിറ്റിന്റെ ബേസിൽ ഇവരുടെ പുതിയൊരു ക്രിപ്റ്റോ ആണെന്നുള്ള രീതിയിൽ നമ്മൾ കമ്മ്യൂണിറ്റി മൊത്തം സ്പ്രെഡാക്കി ആ ഒരു രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം ഉണ്ടാവും. അപ്പം പറയുന്ന ഇത്രേ ഉള്ളൂ. അതായത് നമ്മൾ HR ക്രിപ്റ്റോയിൽ 20,000 രൂപ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ഒരു തരത്തിലുള്ള കമ്മ്യൂണിറ്റി കാര്യങ്ങളൊന്നും ബിൽഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം ഒന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒരു പ്രതീക്ഷ മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു വർഷത്തേക്കൊക്കെ 20,000 രൂപ ലോക്ക് ചെയ്യുന്നതിലും ഭേദം ആ 20,000 രൂപ നമ്മളുടെ കോയിൻ DCXO അല്ലെങ്കിൽ എന്തൊക്കെ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ബിനാൻസിൽ തന്നെ നമുക്ക് അതിന് സ്റ്റേക്കിന്റെ റിവാർഡും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് തരുന്ന പ്രൊജക്ടുകൾ ഉണ്ട്, അതിൽ ഡിപ്പോസിറ്റ് ചെയ്താൽ പോലെ. എന്തിനാ നമ്മൾ HR ക്രിപ്റ്റോയിൽ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്? അവർക്ക് ബാക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ക്രിപ്റ്റോയിൽ എക്സ്പീരിയൻസ് ഇല്ല. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഞാനിത് എന്താ പറയാ പക്കാ സ്കാം എന്നുള്ള രീതിയിലല്ല പറയുന്നത്. എന്നിരുന്നാലും നമ്മൾ മറ്റുള്ള ക്രിപ്റ്റോയുടെ, അതായത് നമ്മളിപ്പം റിയൽ ആയിട്ടുള്ള ക്രിപ്റ്റോയും അതുപോലെ ഈ ഒരു ക്രിപ്റ്റോയും തമ്മിൽ കമ്പാരിസൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളായത്, ഇത് ഈ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല. ഈ ഇവര് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനൊരു സ്റ്റേക്ക് റിവാർഡ് ഇത്ര പെർസെന്റേജ് ഡെയിലി തരികയാണ്, അത് നമുക്ക് ഡെയിലി വിഡ്രോയില് ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇല്ലെങ്കിൽ വേണ്ട, ആ ഒരു HR ക്രിപ്റ്റോ എന്ന് പറയുന്നത് ഇവർക്ക് ഇത്രത്തോളം കമ്മ്യൂണിറ്റി മറ്റുള്ള ബാക്കപ്പ് എല്ലാം ഇല്ലേ, ട്രസ്റ്റ് വാലറ്റിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല ഇവർക്ക്, അല്ലെങ്കിൽ പാൻകേക്ക് സ്വാപ്പിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. കമ്മ്യൂണിറ്റി എന്തും ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ നല്ല സംഭവം തന്നെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അവരുടെ 800 രൂപയുടെ 850 രൂപയുടെ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ള ജോയിൻ ചെയ്യുന്ന സമയത്ത് 850 രൂപയുടെ എന്തോ ഹെയർ ഓയിലോ അങ്ങനെ എന്താണ്ടോ തല തേച്ച് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തോ ആയിക്കോട്ടെ, പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അതിൽ അവർ സക്സസ് ആണെന്ന് വിചാരിച്ചുകൊണ്ട് ക്രിപ്റ്റോയില് അവർ സക്സസ് അല്ല ശരിക്കും. കാരണം അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പക്ക എന്താ പറയാ ഫണ്ട് കളക്ഷൻ ആണ്. ഇപ്പൊ ഒരു HR ക്രിപ്റ്റോ എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ കറൻസി ഉണ്ട്, അതിന്റെ പേരിൽ കുറെ അധികം ഫണ്ട് വിരിക്കുന്നു. 20,000 രൂപയ്ക്ക് അതായത് 160 രൂപ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ഇപ്പൊ കോയിൻസും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. 1,500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാം, അത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ ഒന്നുമില്ല, വെറുതെ ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്ത് സ്റ്റേക്കിംഗ് ആണ്, ഒരു വർഷത്തേക്ക് റിട്ടേൺ ഒന്നുമില്ല കേട്ടോ. സ്റ്റേക്കിംഗ് അവരുടെ സൈറ്റിൽ, അവരുടെ സൈറ്റിൽ നാളെ ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, 20,000 രൂപ വെള്ളത്തിലായോ അല്ലെങ്കിൽ 1,500 രൂപ വെള്ളത്തിലായോ. അപ്പം അതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതിന്റെ പുതിയ വെബ്സൈറ്റ് എന്തോ ലോഞ്ച് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വേറെ ഏതൊക്കെ എക്സ്ചേഞ്ചുകളിലൊക്കെ ലിസ്റ്റഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു ഏതൊക്കെ കുറെ എക്സ്ചേഞ്ചുകളിൽ. അപ്പം അതിൽ കയറി നോക്കുന്ന സമയത്ത് സാധാരണ ഇവരുടെ എന്തോ കണക്ഷൻ ആയിട്ടുള്ള രീതിയിലുള്ള എക്സ്ചേഞ്ച് പോലെയൊക്കെ ഉണ്ട്. കാരണം ആപ്ലിക്കേഷൻ പോലും ഇല്ല അതിന്, ജസ്റ്റ് ഒരു വെബ്സൈറ്റ് മാത്രം. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇത് ലിസ്റ്റഡ് ആവുന്ന സമയത്ത് 160 രൂപ റേറ്റ് ഇല്ല, ഏകദേശം ഒരു 100 രൂപ റേറ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ 60 രൂപ നഷ്ടം. അതായത് റഫറലൊന്നും ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനകത്തൊന്നുമില്ല. എടാ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോ,
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, നമ്മളുടെ ഈ ഒരു 20,000 രൂപ ഉണ്ടല്ലോ, വേറെ ഏതൊക്കെ കോയിൻസ് ഉണ്ട് മാർക്കറ്റില്? നമ്മളുടെ ഇപ്പൊ നോക്കുന്ന സമയത്ത് എന്തോരം ആൾക്കാർ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കുന്ന കോയിൻസ് ഒക്കെ നമുക്കറിയാം. യു എസ് ഡി ടിയിലൊക്കെ തന്നെ വെറുതെ ജസ്റ്റ് ഇന്ന് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അടുത്തയാഴ്ച നമ്മള് എന്ത് ചെയ്താൽ മതി, സെല്ല് അടിച്ചാൽ മതി, നമുക്ക് പ്രോഫിറ്റ് ആകത്. ആ 20,000 രൂപ കൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് 5,000 രൂപ ഉണ്ടാക്കാം. എന്റെ കയ്യിൽ ഇന്നലെ 5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, സ്പോട്ടിൽ എന്റെ ലാഭം 20 ലക്ഷം രൂപ. എന്റെ കയ്യിൽ 5 ഇല്ലാതെ പോയി, അപ്പൊ എന്നാ ഇഷ്ടത്ര 20. യു എസ് ഡി ടിയിൽ മാത്രം സ്പോട്ട് ട്രേഡ് ചെയ്താൽ മതി. കോയിൻ ഡി സി എക്സിന്റെ നോർമൽ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ചിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ എത്രത്തോളം വരുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. റിയൽ ആയിട്ടുള്ള ക്രിപ്റ്റോയും അതല്ല ഫേക്ക് ആയിട്ടുള്ള ക്രിപ്റ്റോയും നമ്മൾ മനസ്സിലാക്കുക. ഇത് പക്ക, എന്റെ ഒരു അഭിപ്രായത്തിൽ പറയാൻ, ഇത് പക്ക ഫണ്ട് കളക്ഷനാണ്. ഫണ്ട് കളക്ഷൻ അല്ലാണ്ട് പറയാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ആ ഒരു രീതിയിൽ നമ്മുടെ ഫണ്ട് അവിടെ ലോക്ക് ആക്കണം, എത്ര കോടിയായിരിക്കും, എത്ര CR എമൗണ്ട് ആയിരിക്കും ഇവർ കളക്ട് ചെയ്തിട്ടുണ്ടാവുക. അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതായത് ഇതിനെ കുറിച്ച് അറിവില്ലാത്ത ആൾക്കാരിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ ഈ ഒരു ജസ്റ്റ് ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള ഒരു കണ്ടന്റ് ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്ക് സൈനിങ് ഔട്ട്. നന്ദി.